അത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണ്. പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണ്. വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹ്റിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേത്? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീഇനെ വരവേറ്റുകൊണ്ട് മുഹിബ്ബീങ്ങൾ ഇതാ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉലകിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ഷഹ്റു റബീ. ലെങ്കി വിളങ്കും ലിബാസിന്റെ ചാരുതിയിൽ ചമഞ്ഞൊരുങ്ങി താളങ്ങളും ചുവടുകളും തെറ്റാതെ ഒരേ മനസ്സോടെ പ്രവാചകാനുരാഗത്തിന് ദഫിൽ താളമിട്ട് ആസ്വാദകരുടെ കൽഭകങ്ങളിൽ ഇഷ്കിന്റെ കൊട്ടാരം തീർക്കാൻ ഇലാഹിനോട് കരഞ്ഞു തേടുന്ന പ്രാർത്ഥനയിൽ തുടങ്ങി പടപ്പുറപ്പാടിന്റെ പടഹദ്ദുനികളും ഇഷ്ക് തുളുമ്പുന്ന മധുഹിന്റെ ഈരടികളും കോർത്തിണക്കി ആലാപന സംഘം ഹുബിന്റെ നിലാമഴ വർഷിക്കും. കാത്തിരിക്കുക പ്രിയരെ, കൊട്ടും മുട്ടും പാട്ടും ചേർന്ന വിസ്മയങ്ങൾ പൂക്കുന്ന രാവുകൾ വരവാൻ. മദീന അനുരാഗികളുടെ പറുദീസയാണ്. മധു തേടുന്ന ശലഭങ്ങളെപ്പോലെ ആശിക്യങ്ങൾ വന്നണയുന്ന പ്രണയനഗരി. ഇമാം ഷറഫുദ്ദീൻ ബൂസൂരി ബുർദയുടെ വരികളിൽ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബാഗ്ദാദി വിത്തിരിയയിൽ ഒളിപ്പിച്ച ഉമറുൽ കാഹരി അല്ലഫൽ അലിഫിൽ രചിച്ച സർ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ കാവ്യ കവനം തീർത്ത ഇഷ്ക് പൂത്ത നഗരമേ മദീന. കേരമരങ്ങൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഈന്തപ്പനയോലുകൾ തണൽ വിരിക്കുന്ന ആ മരുഭൂമിയിലേക്ക് നമുക്കൊരു യാത്ര പോകാം. ഹുബിന്റെ ചിറക് വീശി ഒരു സംഗീത യാത്ര. ആശിഖീങ്ങളെ, നമുക്ക് മദീനയുടെ മണ്ണിൽ അലിഞ്ഞു ചേരാം. നബിമദ്ഹിന്റെ ഗീതുകളിൽ മേളപ്പെരുക്കങ്ങൾ തീർത്ത് താഴ്ന്നും പൊങ്ങിയും ചെരിഞ്ഞും ചുവടുകൾ വെച്ച് കൈക്കൊണ്ട് താളം മുട്ടി താളത്തിനൊത്ത് ചടുല ചലനങ്ങൾ നടത്തി നാലു വശത്തേക്കും ചെരിഞ്ഞാടി ഇഷ്കിന്റെ രാജവേദികളിലേക്ക് കൊട്ടിക്കയറാൻ അകങ്ങളിൽ തിരുനബി സ്നേഹത്തിന്റെ അനന്യ മുഹൂർത്തങ്ങൾ പണിയുന്ന ദഫ്മുട്ടിനു വേണ്ടി ഈ വേദി ഒരുങ്ങുകയാണ്. ബദറിൻ സംവിധായക കഠിനത പടയുടെ ഒടുവിലൊരനുഭവമായി സഫാ മറവക്കിടയിൽ പിഞ്ചു പൈതലിന്റെ കാൽവെള്ളയ്ക്ക് താഴെ നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രേമ പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടുമ്പോൾ ഉമിനീരിറക്കം പോലും താളാത്മകമാക്കിയ 3 പേർ ഹുബിന്റെ കൂടൊരുക്കും. അതിർപ്പത്തിന്റെ അത്തര പൂശിയ ലിബാസണിഞ്ഞ് കൊട്ടിലമർന്ന മുട്ടിൽ ചേർന്ന് പാട്ടിൽ ലയിച്ചതിൽ 12 പേർ ഹൃദയം കൊണ്ട് ഉടലിനെ ചലിപ്പിക്കും. ആസ്വാദകരുടെ കണ്ണും കാതും കൽബും കവർന്നവർ ദഫിൽ താളമിടുകയാണ്. മദീന കണ്ട കണ്ണിനെ വരെ മുത്തം വയ്ക്കുന്ന ഉവൈസുൽ ഖറനി മുത്തില്ലാത്ത മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നോതി പലായനത്തിന്റെ ബാണ്ഡം കെട്ടിയ ബിലാൽ, ഹിറയിൽ സംരക്ഷണമൊരുക്കിയ സുദീഖായ സിദ്ദീഖ്, അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനോടുള്ള അടങ്ങാത്ത പ്രണയം. ആ പ്രേമഭാരത്താൽ ഖബറിന്റെ ഉദരം വീർക്കും, മീസാൻ വലത്തോട്ടടുക്കും, നരകം വിയർക്കും, സ്വർഗം ചിരിക്കും. ഞങ്ങൾ അങ്ങയെ പ്രണയിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വരിയിലും ഹുബ്ബ്, വരയിലും ഹുബ്ബ്, വാക്കിലും ഹുബ്ബ്, വഴിയിലും ഹുബ്ബ്, കഥയിലും ഹുബ്ബ്, കവിതയിലും ഹുബ്ബ്, കരയിലും ഹുബ്ബ്, കടലിലും ഹുബ്ബ്, പ്രാണനും ഹുബ്ബ്, പറവുകൾക്കും ഹുബ്ബ്, പാരിനും ഹുബ്ബ്, മഴയിലും ഹുബ്ബ്, മണ്ണിനും ഹുബ്ബ്, മാമരങ്ങൾക്കും ഹുബ്ബ്. ഈ ഹുബ്ബുകൾക്കെല്ലാം ഒരു കൊട്ടാരമുണ്ട്. അത് മദീന മുനവ്വറയാണ്. അവിടെ ഒരു രാജകുമാരനുണ്ട്. അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499 ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് ദഫ് മേളത്തിന്റെയും മദ്ഹ് ഗാനത്തിന്റെയും അകമ്പടിയോടെ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നുവരികയാണ്.
മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കുതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? സൈൻ ഓഫ് മദീന, ഷൈൻ ഓഫ് മദീന, ബ്രീസ് ഓഫ് മദീന, ഗ്ലോ ഓഫ് മദീന, പ്രൈം ഓഫ് മദീന, ചോയ്സ് ഓഫ് മദീന, ലൈറ്റ് ഓഫ് മദീന, സ്വീറ്റ് ഓഫ് മദീന, ബ്രൈറ്റ് ഓഫ് മദീന. മദീന ഈസ് ദ പാലസ് ഓഫ് ലവ്. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, 1000 സലാം. കണ്ടാലും കണ്ടാലും കൊതിതീരാത്ത ഒരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതിവരാത്ത ഒരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ? എത്ര പാടിയാലും പല്ലവി തീരാത്ത ഒരു കവിതയുണ്ടെങ്കിൽ അതിന്റെ മുത്തിന്റെ മദ്ഹല്ലേ? കെട്ടഴിച്ചുവിട്ട ഒരു പട്ടമായി മദീനയിലെ പച്ചക്കുബ്ബയ്ക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ആ ഖബർ ഷരീഫിനരികിൽ ചിറകും പൂട്ടിക്കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവരാരുണ്ട്? ലോകത്തിന്റെ നായകനെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം, നീ എത്ര ഭാഗ്യവാൻ. പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, നിഅ്മത്താണ്, ഖുദ്റത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടലിനെ ജന്നത്തിൽ ബഖീഇൽ അലിയിപ്പിക്കുമെങ്കിൽ ഉയിര് നൽകാൻ ഞങ്ങൾക്ക് തിടുക്കമാണ്. ഇഷ്കിനാൽ മിഴി പൂട്ടി ഞാനൊന്നുറങ്ങിയാൽ കനവിൽ വന്നെത്തും ഹബീബുല്ലാ. കമർ കാവലിരിക്കുന്ന നിലാവിൽ കണ്ണും പൂട്ടിയുറങ്ങുന്ന അസർമുല്ല പൂക്കളെ നിങ്ങൾ സൊഫ് കെട്ടി തുടങ്ങുക. ഹബീബിന്റെ മദ്ഹിലലിഞ്ഞ പാട്ടിനൊപ്പം കുട്ടിയിരുന്ന ദഫിന്റെ മുട്ടും മേളവും മുഴങ്ങാൻ സമയമായിരിക്കുന്നു. കേരമരങ്ങളുടെ നാട്ടിൽ നിന്ന് അജുവ പൂക്കുന്ന മരുമണ്ണിലേക്ക് കടലോളപ്പരപ്പിൽ ചാഞ്ചാടുന്ന പായ്ക്കപ്പലിനെ പോലെ 12 പേർ ചുവടുവെക്കും. പിഞ്ചുകുഞ്ഞിന്റെ കാൽവെള്ളക്ക് താഴ്നിന്നും പൊട്ടിയൊലിച്ച സംസമെന്ന ദിവ്യദ്രാവകം പോലെ പ്രവാചക പ്രകീർത്തനങ്ങളുടെ ഉറവ പൊട്ടും. ചുവടുകൾ മാറ്റി താളത്തിലമർന്ന് പാടിത്തുടങ്ങിയ ആട്ടത്തിൽ അതിരുകെട്ടാത്ത പ്രേമഭൂമിയുടെ അധിപനെ വാഴ്ത്തി ദഫിന്റെ രാജാക്കന്മാർ ഇനി പോരാട്ടങ്ങളുടെ മത്സരവേദിയിലേക്ക് എത്തുന്നു. മുഴുവൻ ദഫ് സംഘങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു.